ഹായ് ഫ്രണ്ട്സ്, ആലൂസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങ കൊത്തിയരിഞ്ഞത് 1/4 കപ്പ്, മൈദ 150 ഗ്രാം, ശർക്കര 150 ഗ്രാം, റവ 150 ഗ്രാം. ആദ്യം തന്നെ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായി ഞാനൊരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായി ചൂടായി വരുമ്പോൾ എടുത്തു വെച്ചിരുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. അതിനുശേഷം നമുക്ക് ശർക്കര പാനി തയ്യാറാക്കി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മൈദയും റവയും ചേർത്ത് വയ്ക്കാം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കര പാനി ചെറു ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി കട്ട കൂടാതെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി വയ്ക്കാം. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ കൂടി ചേർക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളി ഉപ്പും കൂടി ചേർത്ത് വയ്ക്കാം. ഇനി ഈ ബാറ്റർ 1 മണിക്കൂർ മൂടി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ റവയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വയ്ക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉണ്ണിയപ്പം ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ മറിച്ചിടണം. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.